അടുത്ത 304-ാമത്തെ നാമം അദൃശ്യ, കണ്ണുകളാൽ കാണാൻ കഴിയാത്തവനായിട്ടുള്ള നാരായണസ്വാമിക്കായിക്കൊണ്ട് നമസ്കാരം. 7 വർണ്ണങ്ങളും അതിൻ്റെ കോമ്പിനേഷൻസും മാത്രം കാണാൻ കഴിയുന്ന ഒരു വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ കണ്ണെന്ന് പറയുന്നത്. ഇരുട്ട് പോലും വെളിച്ചമില്ലെങ്കിൽ, ഇരുട്ടത്തിറങ്ങി നടക്കുമ്പോൾ വെളിച്ചമില്ലെങ്കിൽ പോലും നമുക്ക് അവിടെ എന്താ ഉള്ളതെന്ന് കാണാൻ പറ്റില്ല. അപ്പം അത്രയും ലിമിറ്റഡായിട്ടുള്ള ഒരു സാധനം വെച്ചിട്ട് ഈ മാംസചക്ഷുവായിട്ടുള്ള ഈ കണ്ണ്, മാംസം കൊണ്ടുള്ള ഈ മെറ്റീരിയൽ ഐ കൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം കാണാൻ കഴിയില്ല. കാരണം 3 ഡൈമെൻഷനിൽ നിന്നുകൊണ്ട് 7 വർണ്ണങ്ങളും അതിൻ്റെ കോമ്പിനേഷൻസും മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അനേകായിരം കോമ്പിനേഷൻസ് ഉണ്ടെന്ന് ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം പോലുള്ള സയൻറ്റിഫിക് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഈ മാംസചക്ഷുസ് കൊണ്ട് കാണാൻ കഴിയുന്നതല്ല ഈ പ്രപഞ്ചം പോലും. അപ്പോൾ പ്രപഞ്ചാതീതനായിട്ടുള്ള, ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനായിട്ടുള്ള നാരായണസ്വാമിയെ കാണാൻ എങ്ങനെയാണ് പറ്റുന്നത് സാധാരണക്കാർക്ക്? അത് കാണാൻ പറ്റുന്നത് യോഗിമാരുടെ ജ്ഞാനചക്ഷുസ് കൊണ്ടാണ്, അറിവിൻ്റെ ചക്ഷുസ് കൊണ്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് സാധാരണ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത മഹായോഗികൾക്ക് മാത്രം ഭക്തന്മാരുടെ യോഗാവസ്ഥയിൽ, യോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗ ചെയ്യുന്നവർ മാത്രമല്ല ഭക്തിയിലൂടെ മുന്നോട്ട് പോകുന്നവർ, ഈശ്വരനുമായിട്ട് ജീവാത്മാ പരമാത്മാ ഐക്യം സംഭവിക്കുന്നവരെല്ലാം യോഗിയാണ്. സമത്വം യോഗമുച്ചതേ, സമത്വം ഉണ്ടാവുന്ന സമയത്ത് എല്ലാവരും യോഗികളായിത്തീരും. അപ്പം അവരുടെ മാത്രം കാണാൻ കഴിയുന്ന, അപ്പോൾ അവർക്ക് മാത്രം കാണാൻ കഴിയുന്ന, യോഗികൾക്ക് മാത്രം മനസ്സിലാവുന്ന, സാധാരണ മാംസചക്ഷുസ് കൊണ്ട് കാണാൻ കഴിയാത്തവനായിട്ടുള്ള അദൃശ്യനായിട്ടുള്ള നാരായണസ്വാമി. അദൃശ്യം എന്ന് പറയുന്ന വാക്കിനർത്ഥം ഇരുട്ടത്ത് ഒളിച്ചു വച്ചിരിക്കുന്നു എന്നുള്ളതല്ല, അല്ല ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതല്ല. ദൃശ്യമായാലും കാണാൻ പറ്റാത്തവൻ അദൃശ്യം. ദൃശ്യമാക്കി വെച്ചിട്ടും നമുക്ക് കാണാൻ കഴിയുന്നില്ല, അതാണ് അദൃശ്യം. ഭഗവാനെ എല്ലായിടത്തും ഉണ്ട് എന്ന് പറയുന്നു, ഈശാവാസ്യം ഇതം സർവം എന്ന് പറയുന്നു, പക്ഷെ നമുക്ക് കാണാൻ കഴിയുന്നില്ല, നമുക്കറിയാൻ കഴിയുന്നില്ല. അത് സാധാരണ കണ്ണുകൊണ്ട് കാണാൻ കഴിയത്തില്ല. ഇന്ദ്രിയങ്ങളുടെ പരിധി കൊണ്ട് ഭഗവാനെ നമുക്കറിയാൻ കഴിയില്ല. ഇന്ദ്രിയങ്ങൾ കൊണ്ടുതരുന്ന അറിവിൻ്റെ പരിധി കൊണ്ട് നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. ഇന്ദ്രിയാതീതമായിട്ടുള്ള അവസ്ഥയിൽ, സൂപ്പർ കോൺഷ്യസ്നെസ് ലെവലിലേക്ക് നമ്മുടെ മൈൻഡ്, ബോധം എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭഗവാനെ മനസ്സിലാവും. അപ്പം അങ്ങനെ അദൃശ്യനായിട്ടിരിക്കുന്ന നാരായണസ്വാമിക്കായിക്കൊണ്ട് നമസ്കാരം. അടുത്ത നാമം 305-ാമത്തെ നാമം വ്യക്തരൂപ, വ്യക്തമായ രൂപമുള്ളവനായിട്ടുള്ള നാരായണസ്വാമിക്കായിക്കൊണ്ട് നമസ്കാരം. സ്വയം പ്രകാശരൂപത്തിലുള്ള നാരായണസ്വാമിയെ വ്യക്തരൂപം അല്ല വ്യക്തരൂപ എന്ന് വിളിക്കാം. കാരണം ഭഗവാൻ നമ്മൾ തൊട്ട് മുമ്പിലത്തെ നാമത്തിൽ 304-ാമത്തെ നാമത്തിൽ അദൃശ്യ എന്ന നാമത്തിൽ പറഞ്ഞിരുന്നത് കാണാൻ കഴിയില്ല എന്ന്. പക്ഷേ യോഗാവസ്ഥയിൽ പരമാത്മാവായിട്ടുള്ള ഭഗവാനിലേക്ക്, ജീവാത്മാവായിട്ടുള്ള നമ്മൾ ലയിച്ചു ചേരുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട്, യുണീക്കായിട്ട് നമുക്ക് ഭഗവാൻ്റെ അനുഭവം മനസ്സിലാവും. അത് നമുക്ക് വാക്കുകൾ കൊണ്ടോ പടം വരച്ചോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. അപ്പം എക്സ്പ്രസ് ചെയ്യാൻ നമുക്ക് കഴിയില്ല, മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ നമുക്ക് അറിയാൻ കഴിയില്ല. ഇന്ദ്രിയങ്ങളും മനസ്സും കൊണ്ട് മാത്രം ഭഗവാനെ അറിയാൻ കഴിയില്ല. ഇന്ദ്രിയങ്ങളെ സംയമനം ചെയ്ത് മനസ്സിലേക്ക് ഇന്ദ്രിയങ്ങളെ ലയിപ്പിച്ച് ഏകാഗ്രതയുണ്ടാക്കി, ഏകാഗ്രതയ്ക്ക് അപ്പുറമായിട്ടുള്ള സഹസ്രാരത്തിലെ തുര്യാവസ്ഥയിൽ മാത്രം സ്വയം പ്രകാശ സ്വരൂപത്തിലിരിക്കുന്ന ഗുരു സ്വരൂപനായിട്ടുള്ള നാരായണന് വ്യക്തമായ രൂപമുണ്ട് എന്ന് അനുഭവത്തിൽ വരും. ആ അനുഭവത്തിൽ വരുത്തുന്ന
അതൊരു യുണീക്ക് എക്സ്പീരിയൻസുമായിരിക്കും. അത് അനുഭവത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞൊന്നും കൊടുക്കാൻ പറ്റില്ല, അതുപോലെ ഇതുപോലെ എന്നൊക്കെ പറയാൻ പറ്റും. ഇത് കണ്ടില്ലേ, വ്യക്തമായ രൂപമുള്ളവനാണ് അദൃശ്യനാണെന്നാണ് പറയുന്നത്. അദൃശ്യനുമാണ് വ്യക്തമായ രൂപമുള്ളവനുമാണ്. നമുക്ക് കാണാൻ കഴിയില്ല, മായയിൽ നിൽക്കുന്നതുകൊണ്ടാണത്. അപ്പം ഭഗവാനെ കാണണമെങ്കിൽ നിത്യേനയുള്ള ഭക്തിയോടുകൂടിയിട്ട് ജീവിതത്തെ നന്നായി ആസ്വദിച്ചുകൊണ്ട് ജീവിതത്തിൽ എല്ലാ കർമ്മങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് ബ്രഹ്മാനുഭവമുണ്ടാവും. ആ അനുഭവത്തിൽ ഭഗവാനെ തിരിച്ചറിയാനും പറ്റും. അടുത്ത 306-ാമത്തെ നാമം. സഹസ്രജിത്ത് ആയിരക്കണക്കിന് ശത്രുക്കളെ ജയിക്കുന്നവൻ. യോഗിയുടെ മുന്നോട്ടുള്ള യാത്രയിൽ പ്രത്യേകിച്ച് പതാഞ്ജലി യോഗസൂത്രത്തിൽ പറയുന്നു, ഷഡ്വൈരികൾ, കാമക്രോധ ലോപമോഹ മതമത്സര്യാദികളായിട്ടുള്ള ഷഡ്വൈരികളാണ് സാധകൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഏറ്റവും കൂടുതൽ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന്. അപ്പം സാധകൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഉള്ള തടസ്സങ്ങൾ കാമക്രോധ ലോപമോഹ മതമത്സര്യാദി ഷഡ്വൈരികളാണ്. ആ ഷഡ്വൈരികളെ അത് ആയിരക്കണക്കിനെന്നൊന്നും പറയാൻ പറ്റില്ല, ലക്ഷക്കണക്കിനാണ്. ആയിരം എന്നുള്ള വാക്കിന് അനന്തമാണ്. അനന്തമായ രീതിയിലാണ് നമ്മൾ ഉള്ളിൽ കൂടി പുറത്തേക്ക് വരുന്നത്. നമ്മൾ ഒരിക്കൽ പോലും സ്വപ്നം പോലും കാണാത്ത സമയത്തായിരിക്കും അത് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ആയിരക്കണക്കിനുള്ള കാമക്രോധ ലോപമോഹ മതമത്സര്യാദി ഷഡ്വൈരികളെ നമ്മുടെ വാസനയ്ക്കനുസരിച്ച് പുറത്തേക്ക് വരുന്ന സമയത്ത് അതിനെ ജയിക്കാൻ നമ്മളെ സഹായിക്കുന്ന അല്ലെങ്കിൽ സാധകനോടൊപ്പം നിന്ന് അതിനെ ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നശിപ്പിക്കുക എന്നുള്ളതല്ല. പ്രപഞ്ചത്തിൽ വ്യവഹരിക്കുന്ന സമയത്ത് കാമക്രോധ ലോപമോഹ മതമത്സര്യാദി ഷഡ്വൈരികളെ നശിപ്പിക്കാൻ പറ്റില്ല, അതിനെ ധാർമ്മികമാക്കാനേ പറ്റൂ. പ്രപഞ്ചാതീതമായ അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം സ്വയം മനസ്സിനുള്ളിൽ നശിച്ച് പരമാത്മാവിലേക്ക് ലയം പ്രാപിക്കും. അപ്പം ആ ദേവാസുര സംഘർഷം, മനസ്സിനുള്ളിൽ നടക്കുന്ന ദേവാസുര സംഘർഷങ്ങളിൽ അസുരന്മാരെ നശിപ്പിച്ച് ദേവന്മാരെ വിജയിപ്പിക്കുന്നവനായിട്ടുള്ള നാരായണ സ്വാമിക്കായിക്കൊണ്ട് നമസ്കാരം. കാമക്രോധ ലോപമോഹ മതമത്സര്യാദി ഷഡ്വൈരികളെ ധാർമ്മികമാക്കിക്കൊണ്ട് സാധകനെ വിജയിപ്പിക്കുന്നവനായിട്ടുള്ള നാരായണ സ്വാമിക്കായിക്കൊണ്ട് നമസ്കാരം. അതും ശത്രുക്കളെ ജയിക്കുന്നതാണ്. അതുകൊണ്ട് സഹസ്രജിത്ത് ആയിരക്കണക്കിന് അനന്തമായിട്ടുള്ള ശത്രുക്കളെ ജയിക്കുന്നവനായിട്ടുള്ള സാധകരെ അനന്തമായിട്ടുള്ള ശത്രുക്കളെ ജയിക്കാൻ സഹായിക്കുന്നവനായിട്ടുള്ള നാരായണ സ്വാമിക്കായിക്കൊണ്ട് നമസ്കാരം. അടുത്ത 307-ാമത്തെ നാമം അനന്തജിത്ത്.